പാരിസ്ഥിതിക വിഷയങ്ങളിൽ മുഖം നോക്കാതെ നിലപാട് സ്വീകരിച്ച വ്യക്തിയായിരുന്നു പി ടി തോമസ്. കോൺഗ്രസിലെ എതിർപ്പുകൾ പോലും വകവെക്കാതെയാണ് ഇടുക്കിയിലെ പാരിസ്ഥിതിക പ്രശ്നങ്ങളിൽ സഭാ നേതൃത്വത്തെ പി ടി തോമസ് വെല്ലുവിളിച്ചത്. അഴിമതിക്കെതിരെയും നിയമസഭയ്ക്കകത്തും പുറത്തും പി ടി തോമസ് വേറിട്ട ശബ്ദമായി നിന്നു. തൊടുപുഴയിലെ കർഷക കുടുംബത്തിൽ നിന്നും കോൺഗ്രസിന്റെ നേതൃനിരയിലേക്ക് ഉയർന്ന പി ടി തോമസ് എന്നും വേറിട്ട് നിന്നത് സ്വന്തം നിലപാടുകളുടെ പേരിലാണ്. പാരിസ്ഥിതിക പ്രശ്നങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഒരു കാലത്തും പി ടി തോമസ് തയ്യാറായിരുന്നില്ല. കസ്തൂരിരംഗൻ റിപ്പോർട്ടിന്റെ പേരിൽ സഭയോട് തന്നെ ഏറ്റുമുട്ടിയപ്പോൾ കോൺഗ്രസിന് അത് വലിയ തലവേദനയായി. പിന്മാറാൻ നേതൃത്വം ആവശ്യപ്പെട്ടെങ്കിലും പി ടി തോമസ് തയ്യാറായില്ല. ഇതോടെ ഇടുക്കി സീറ്റിൽ നിന്നും അദ്ദേഹത്തെ കോൺഗ്രസിന് മാറ്റി നിർത്തേണ്ടി വന്നു. നിയമസഭയിൽ അഴിമതിക്കെതിരെയായിരുന്നു പി ടിയുടെ പോരാട്ടം. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി നേരിട്ട നിയമസഭയിൽ പലതവണ അദ്ദേഹം വാക്കുകൾ കൊണ്ട് ഏറ്റുമുട്ടി. തെളിവുകൾ സഹിതമായിരുന്നു പി ടി തോമസ് നിയമസഭയിൽ എത്തിയിരുന്നത്. കേരളം കണ്ട പല ജനകീയ വിഷയങ്ങളിലും മുൻപന്തിയിൽ പി ടി ഉണ്ടായിരുന്നു. കോൺഗ്രസിലെ ഗ്രൂപ്പ് പോരുകളിൽ നിന്നും അകന്നുനിന്ന പി ടി തോമസ് തന്റെ എതിർപ്പുകൾ പാർട്ടി വേദികളിൽ തുറന്നു പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് എ ഐ ഗ്രൂപ്പുകളുടെ എതിർപ്പ് തള്ളി കെ സുധാകരനെയും വി ഡി സതീശനെയും നേതൃനിരയിലെത്തിച്ചപ്പോൾ പി ടി തോമസിനും ഹൈക്കമാൻഡ് കൃത്യമായ ഇടം നൽകിയത്. പി ടി തോമസിന്റെ വിയോഗം വലിയ നഷ്ടമാകുന്നതും ഈ കാരണങ്ങൾ കൊണ്ടുതന്നെ. ജനം, തിരുവനന്തപുരം.